கண்ட உடனே நெஞ்சிட்டு தள்ளிய முதல்ல எரிச்சரிச்சுட்டு ஓடி விஷப்படாத. അത് അവന്റെ ശക്തി അപ്പോൾ അതാണ്, നമ്മൾ രണ്ടുപേരും ഒന്ന് കൈപിടിച്ചിട്ടുണ്ട്. ഇത്രയും ഒരു ഭീകരമായ മുറിവ് ശേഷത്തിൽ ഏറ്റിട്ട് പോലും അക്രമിയെ കീഴ്പ്പെടുത്തി എന്നതാണ് എനിക്ക് ഇന്നസാനെ അത്ര ഇഷ്ടപ്പെടാൻ കാര്യം. അവനെ എങ്ങനെയെങ്കിലും വണ്ടിക്കകത്ത് കയറ്റുക കൊണ്ടുപോവുക, ഇതായിരുന്നു നമ്മളെ. നമസ്കാരം. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, ഏതാനും ദിവസങ്ങൾ മുമ്പ് ഇറങ്ങിയ ഒരു വീഡിയോ, വൈറലായ ഒരു വീഡിയോ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെട്ടതാണ്. ഒരു പ്രതി, പേര് പറയാൻ പോലും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു പ്രതി നാല് പിടിക്കാൻ ചെന്ന നാല് പോലീസുകാരെ പാരിപ്പള്ളി നഗരമധ്യത്തിൽ വെച്ച് കുത്തി വീഴ്ത്തുന്നതും തുടർന്ന് പ്രതിയെ കീഴ്പ്പെടുത്തുന്നതുമായ ദൃശ്യങ്ങളാണ് വളരെ വൈറലായത്. ഒരു പക്ഷേ ആ വീഡിയോ കണ്ടതിന് ശേഷം ഇതാവണോടാ പോലീസ് എന്ന് പലരുടെയും മനസ്സിൽ തോന്നിക്കാണും. ആ ടീമിൻ്റെ, അന്ന് ആ പ്രതിയെ പിടിക്കാൻ പോയ ടീമിൻ്റെ നായകൻ ജയകുമാർ സാർ ഇന്ന് വിസ്മയ ടീമിൻ്റെ ഒപ്പം ഉണ്ട്. ഇവിടെ ഇപ്പോൾ ദിവസവും സന്ദർശകരുടെ ബാഹുല്യമാണ്. ഞങ്ങളുടെ എത്തിയപ്പോൾ രാജകുമാരി ഗ്രൂപ്പിൻ്റെ ആൾക്കാരെല്ലാം അദ്ദേഹത്തെ കാണാൻ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ഈ നാട്ടിനും അതുപോലെ തന്നെ പോലീസ് സേനയ്ക്ക് തന്നെ അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ജയകുമാർ സാർ. ജയകുമാർ സാർ ഇപ്പോൾ ഞങ്ങളോടൊപ്പം ഉണ്ട്. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളൊക്കെ അദ്ദേഹം ഞങ്ങളോട് പറയും. സാർ, അത് എന്താണ് സംഭവിച്ചത്? നമ്മളെ 2015 തൊട്ട് ഇങ്ങോട്ട് നമുക്ക് പിടികിട്ട പുള്ളിയായിട്ട് കേരള പോലീസിന്, കല്ലമ്പലം പോലീസ്, അയിരൂർ സ്റ്റേഷൻ, ചാത്തന്നൂർ പോലീസ് സ്റ്റേഷൻ, വർക്കല പോലീസ് സ്റ്റേഷൻ, ഇങ്ങനെ നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ പ്രതിയായിട്ടുള്ള ആളാണ് ഈ പറയുന്ന ആൾ. അയാളെ പിടിക്കുക എന്നുള്ള ഒരു ടാർഗറ്റ് നമ്മുടെ ഓരോ പോലീസ് സ്റ്റേഷനിലും പുതുതായിട്ട് ഗവൺമെൻറ് രൂപീകരിച്ച സാഗോക്ക് എന്ന് പറയുന്നൊരു ടീമുണ്ട്. സ്റ്റേഷനിലെ ഗുണ്ട ആക്ടിവിറ്റീസ് തടയുന്നതിനും നൊട്ടോറിയസായിട്ടുള്ള ക്രിമിനൽസിനെയൊക്കെ പിടിക്കുന്നതിനും വേണ്ടി ഓരോ സ്റ്റേഷനുകളിലും ഒരു SI ആ SIയുടെ കൂട്ടത്തിൽ ഒരു 3-4 പോലീസിനെ ചേർത്ത് ഒരു ടീം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുണ്ട് ഇപ്പോൾ പുതുതായിട്ടാണ്. അപ്പോൾ അത്തരത്തിലുള്ള ടീമിൻ്റെ നമുക്കുള്ളൊരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയി ഈ പ്രതി. നമുക്ക് പിടികിട്ട പുള്ളിയായിട്ട് 7 വർഷമായിട്ട് പോലീസിന് പിടികിട്ടാത്ത ഒരാളായിട്ട് സമൂഹത്തിൽ വളരെയധികം ക്രൈം ചെയ്തുകൊണ്ട് ലൈവായിട്ട് ഇപ്പോഴും സ്റ്റിൽ കണ്ടിന്യൂയിങ് ആണ് അയാളുടെ ക്രൈം. അങ്ങനെ ഒരാൾ നമുക്ക് വച്ചുറപ്പിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം നമ്മൾ ഡെഡിക്കേറ്റഡ് പോലീസാണ്. പോലീസ് എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു പിന്നെ ശമ്പളത്തിന് വേണ്ടി മാത്രമല്ലല്ലോ നമ്മുടെ പോലീസ്. പോലീസ് സമൂഹത്തിനോട് അത്രയും കടപ്പാടും ബാധ്യതപ്പെട്ട ഒരു വിഭാഗമാണ്. എന്തൊക്കെ ആപത്തുന്ന എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അതിനെയൊക്കെ നേരിടാൻ മുമ്പിൽ നിൽക്കേണ്ട സേനയാണ് പോലീസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കർത്തവ്യം ഏറ്റെടുത്തുകൊണ്ട് നമ്മൾ അവരെ പിടിക്കാനൊരു ചലഞ്ച് ചെയ്തു. സാർ ദീർഘകാലമായി ഷാഡോ പോലീസിലാണ്. അത് ഞാൻ 20 വർഷത്തോളം ഷാഡോ പോലീസിലായിരുന്നു. ഇദ്ദേഹം ഈ പറയുന്ന പ്രതി ഈ നാട്ടിലുണ്ടെന്ന വിവരപ്പെടുന്നല്ലോ. നമ്മുടെ പോലീസിൻ്റെ ദൈവമാണ് ഇൻഫോർമർമാർ. നമ്മൾ അവരെ മാത്രം നമ്മൾ മറ്റാർക്കും പറഞ്ഞു കൊടുക്കില്ല. നമ്മളെ സഹായിച്ചാൽ നാളെയും അവർ നമ്മളെ സഹായിച്ചാലേ നമുക്ക് ക്രിമിനൽസിനെ പിടിക്കാൻ പറ്റൂ. അത് പോലീസിൻ്റെ ഒരു സിസ്റ്റത്തിൻ്റെ ഭാഗമാണ് ഈ ഇൻഫോർമർ എന്ന് പറയുന്ന സാർ. അപ്പോൾ അന്ന് ശരിക്ക് എന്താണ് സംഭവം? സാറ് എനിക്ക് കുറച്ച് മുമ്പ് എന്നോട് വിവരിച്ചപ്പോൾ തന്നെ ഒരു സിനിമ കാണുന്ന ഒരു ഫീൽ എനിക്കുണ്ടായിരുന്നു. സാർ, അതേപോലെ ഞങ്ങളുടെ പ്രേക്ഷകർ തന്നെ വിവരിക്കാൻ മനസ്സിലാക്കാതെ. അങ്ങനെയല്ല, നമ്മൾ ഈ ആദ്യം ഒരു ബാറിൽ ആളെത്തുമെന്ന് നമുക്ക് ഒരു ചെറിയ വിവരം കിട്ടി. നമ്മൾ ആ ബാറിലെത്തി. ആ ബാറിലെത്തി നമ്മൾ കാത്തിരുന്നെങ്കിലും ബാറിലെ വെളിച്ചം അറിയാമല്ലോ, എടവും വെളിച്ചമാണ്. അപ്പോൾ അതിനകത്തേക്ക് കടക്കാതെ ഇയാൾ വളരെ ശ്രദ്ധാപൂർവം അവിടെ കയറെടുത്തു. കയറെടുത്തു എന്ന് മാത്രമല്ല, അവിടെ നിന്ന് അപ്പം തന്നെ മുങ്ങുകയും ചെയ്തു. നമുക്ക് അവിടെ വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റാതൊന്നും. അടുത്ത സ്ഥലത്തേക്ക് നമ്മളിങ്ങനെ പലയിടത്തായിട്ട് നമ്മളിങ്ങനെ ഇളത്തിരക്കി നടന്നെങ്കിലും പിന്നെ നമുക്ക് ഈ വണ്ടിയുടെ മൂവ്മെൻ്റ് നമ്മളിങ്ങനെ വാച്ച് ചെയ്ത് ശ്രദ്ധിച്ചപ്പോൾ നമുക്കറിയാൻ പറ്റിയത് വീണ്ടും പാരിപ്പള്ളി ഭാഗത്തേക്ക് വരുന്നതായിട്ടാണ്. അപ്പോൾ നമ്മൾ സ്പീഡിന് നമ്മൾ പാരിപ്പള്ളി എത്തുന്നു. അവർക്ക് മുമ്പ് അഡ്വാൻസ് ചെയ്യണം, വാഹനം എത്തിക്കഴിഞ്ഞാൽ പോയി. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ എത്തുന്നു. നമ്മൾ ബാറിലെല്ലാം സെറ്റ് ചെയ്യുന്നു. ബാറിനകത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിടിക്കാൻ വേണ്ടുന്ന എല്ലാ രീതിയിലുള്ള മൂവ്മെൻറ്റ് നമ്മൾ നടത്തി. ബാറിൻ്റെ സ്റ്റാഫുകളുടെ അടുത്തൊക്കെ നമ്മൾ പറഞ്ഞു നമ്മൾ പോലീസാണെന്നൊക്കെ അവരെ പറഞ്ഞു. അതിൻ്റെ മാനേജറെ വരുത്തി നമ്മളെല്ലാം സെറ്റ് ചെയ്തു. 2 മിനിറ്റ് കൊണ്ടെല്ലാം ക്ലിയറാക്കി, നിൽക്കേണ്ട പൊസിഷനുകളെല്ലാം ക്ലിയറാക്കി, ഒരു ഇൻകേസ് ബാറിനകത്ത് ഇയാൾ ഓടിപ്പോയാൽ പിടിക്കാനായിട്ട് ഒരാളിനെ പുറത്തു നിർത്തിയിരുന്നു. ഒരു കാറിൻ്റെ മറവിലായിട്ട് പുറകെ ഫോൺ ചെയ്ത് നിൽക്കും പോലെ നിർത്തിയിരുന്നു. അത്തരത്തിൽ നമ്മൾ സെറ്റായിരുന്നു. നമ്മുടെ പ്ലാനും പദ്ധതികളൊക്കെ കറക്റ്റുമായിരുന്നു. പക്ഷേ ഇയാൾ സംശയം അപ്പോഴും അയാൾക്ക് ഉണ്ട്. ഇത് കൊല്ലം ജില്ലയാണ്, നമ്മുടെ ഏരിയ അല്ലായെങ്കിൽ പോലും അയാൾക്ക് അവിടെയും അയാൾ പോലീസിനെ സസ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാവണം അയാൾ വന്നിട്ട് ആ ബൈക്കിൽ നിന്ന് ട്രിപ്പിൾ അടിച്ചു ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് നിങ്ങൾ വിഷുവലി കാണുന്നുണ്ട്. അയാൾ ബാറിനകത്തേക്ക് കയറുന്നില്ല, അയാൾ അവിടെ തന്നെ കറങ്ങുകയാണ്. ഇങ്ങനെ പുറത്തു പോകുന്ന വണ്ടികളും ആൾക്കാരെയും വെളിയിൽ നിൽക്കുന്നവരെയൊക്കെ ഓരോരുത്തരായിട്ട് ഇൻഡിവിജ്വലി അയാൾ വാച്ച് ചെയ്യണം. അപ്പോഴാണ് ഈ പുറം തിരിഞ്ഞ് ഫോൺ ചെയ്ത് നിൽക്കുന്ന പോലീസുകാരന് അവന് സംശയം തോന്നുകയും അത് പോലീസാണ് സംശയം ഉണ്ടെന്ന് അയാളുടെ കൂടെ വന്ന ഈ ബൈക്കിൽ നിന്ന് ട്രിപ്പിൾ അടിച്ചു വന്ന ഒരാളിനോട് അയാൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ട് പുറകുവശത്ത് നിൽക്കുകയാണ്. പക്ഷേ സ്ക്രീനിൽ കൂടെ നമ്മൾ കാണുന്നുണ്ട്, കർട്ടനിലൂടെ കാണുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഇത് പറഞ്ഞിട്ട് വീണ്ടും നിൽക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ പതുക്കെ നടന്ന് വെളിയിൽ സൈഡിലേക്ക് ചെല്ലുമ്പോൾ ഇയാളടുത്ത് എത്താറാവും മറ്റോ പറയുന്നുണ്ട്, അയാളുടെ കൂടെ ഒന്നാൾ എന്നെ പറയുന്നുണ്ട്, അവൻ പോലീസാണ് പറഞ്ഞു. പറയുമ്പോഴും തിരിഞ്ഞവനെ പെട്ടെന്ന് കാണുകയും കണ്ട ഉടനെ
നെഞ്ചിന് തള്ളിയ മതിലേക്ക് ചരിച്ചിട്ടിട്ട് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു. നമ്മുടെ മുമ്പിൽ അവസാനത്തെ അവസരം പോലും നമുക്ക് തോന്നി ദൈവം കൊണ്ട് തന്നൊരു അവസരമാണ്, ഇനിയും അവൻ രക്ഷപ്പെടാൻ അനുവദിക്കരുത് എന്നുള്ള ഒരു ചലഞ്ചിൻ്റെ പുറത്ത് നമ്മൾ രണ്ടും കൽപ്പിച്ച് ഓടിച്ചിട്ട് അവനെ പിടിക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ പിന്നെ വാഹനങ്ങൾ തലങ്ങും വിലങ്ങും വരുന്നുണ്ടോന്നോ അതാണ് എടുത്ത് പറഞ്ഞ കാര്യമാണ്. അയാൾ ലഹരിയിലായിരുന്നു, സിന്തറ്റിക് ഡ്രഗ്സ് അടിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനാണ്. അയാൾക്ക് യാതൊരുവിധ ധൈര്യം വല്ലാത്ത ധൈര്യവും ശരീരബലവും ഉണ്ട്. പക്ഷെ നിങ്ങൾ വളരെ നോർമലായിട്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞാൻ കാണുന്ന ദൃശ്യം ചീറിപ്പായുന്ന വാഹനങ്ങൾക്കിടയിൽ കൂടി അയാൾ എങ്ങനെ ഓടുന്നു അതേപോലെ നിങ്ങൾ നാലുപേരും അഞ്ചുപേരുണ്ട്, അഞ്ചുപേരും കുതിച്ച് പായുകയാണ്. വണ്ടികളിൽ നിന്ന് നോക്കുന്നതല്ല, ഒരു പക്ഷേ ഒരു വണ്ടി ഇടിച്ച് ആക്കങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പോലും വരുന്ന വരുന്ന കാര്യങ്ങളെ കുറിച്ച് പോലും ചിന്തിക്കാതെ അങ്ങ് ഓടുകയാണ്. അല്ല, അത് നമുക്ക് ഈ ഈ സ്ഥാനത്ത് മാത്രം നമ്മൾ ഓരോ കേസ് നമ്മൾ അറ്റൻഡ് ചെയ്യുമ്പോഴും ഒരു സ്ഥലത്ത് രണ്ടുപേരും നമ്മൾ അടിയടക്കും. നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ അവരെ കത്തിയിരിക്കുന്നവൻ നേരെ തിരിഞ്ഞ് നമ്മളെ അത് പോലീസ് എപ്പോഴും ഫേസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അത് നമ്മൾ അതിനുള്ള മനസ്സകരത്തോടുകൂടി നമുക്ക് ചെല്ലാൻ പറ്റും, അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ അവർ ഒന്നും നോക്കാതെ ഓടിയതും, അല്ലെങ്കിൽ പിന്നെ അവിടെ അറച്ച് അവനവൻ്റെ ശരീരവും അവനവൻ്റെ ജീവനുമൊക്കെ അത്രയും വില ഏൽപ്പിച്ചിട്ട് എനിക്കതിന് പോകേണ്ട കാര്യമില്ലെങ്കിലും എനിക്ക് ശമ്പളം കിട്ടും എന്നൊരു ആറ്റിറ്റ്യൂഡിൽ നമ്മൾ നിന്നാൽ നമുക്ക് അവരെ പിടിക്കാൻ പറ്റില്ല. പിടിക്കാൻ പറ്റില്ല മാത്രമല്ല, പോലീസിനുള്ള ജനങ്ങളെ കാഴ്ചപ്പാടും ഇങ്ങനെ അല്ലാതാവും. ഇതിപ്പോൾ നമുക്ക് പോലീസിന് നമ്മളെ രക്ഷിക്കാൻ, ജനങ്ങളെ രക്ഷിക്കാനാണ് പോലീസ്, ആ പോലീസ് അവരെ കർത്തവ്യം ചെയ്യുന്നുണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ നമുക്ക് ഇത്ര ഒരു ആ സി സി ടി വി അവിടെ നിന്ന് കിട്ടിയതുണ്ടെങ്കിലും ഭാഗ്യമായി. നിങ്ങൾ റോഡ് ക്രോസ് ചെയ്തതിന് ശേഷം സംഭവിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണ് സാർ? റോഡ് ക്രോസ് ചെയ്യുമ്പോൾ അവർ പറയുന്ന ചന്തുവും പിന്നെ വിനോദം ചേർന്ന് പിടിക്കുന്നുണ്ടെങ്കിലും ഇയാൾ ഉടൻ തന്നെ പോക്കറ്റിൽ നിന്ന് കത്തിൻ്റെ പിടിപിടിക്കിടയിൽ കത്തി അയാൾ കൈക്കലാക്കി, കത്തി കൈക്കലാക്കി തലങ്ങും വലം കുത്താൻ തുടങ്ങി. നമ്മൾ സാധാരണ ഒരു ക്രിമിനലിനെ നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ നമ്മളെ ഭീഷണിപ്പെടുത്താൻ വരട്ടാൻ പോലീസിനെ വരട്ടി ഭയപ്പെടുത്തി രക്ഷപ്പെടുക, ഇതാണ് സാധാരണ ക്രിമിനൽസ് ഒക്കെ ചെയ്യുന്നത്. പക്ഷേ ആ ഒരു പിന്നെ ആറ്റിറ്റ്യൂഡിൽ ഇയാൾ നേരെ വ്യത്യസ്തമായിട്ട് അയാൾ നമ്മളെ ആക്രമിക്കുകയാണ്. ആക്രമിക്കുന്നത് എങ്ങനെ? വളരെ പരുഷം ക്രൂരമായ രീതിയിൽ, അതായത് കുത്തുന്ന കുത്തൊക്കെ നമുക്കറിയാം നമ്മൾ ഒഴിഞ്ഞ് മാറിയില്ലെങ്കിൽ നെഞ്ചിലാണ് അല്ലെങ്കിൽ കഴുത്തിലാണ്. ആ രീതിക്കാണ് വിനോദിൻ്റെ കയ്യിൽ കുത്തിയ കുത്തെന്ന് പറഞ്ഞാൽ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അവർ ഞെട്ടലാണ്, പേടിയാണ് ഈ സത്യത്തിൽ. ആ കുത്ത് കഴുത്തിൽ കൊള്ളേണ്ട കുത്തായിരുന്നു അത്. വിനോദ് എന്നെ തള്ളിങ്ങനെ മാറ്റുന്നതിനോടൊപ്പം വിനോദിൻ്റെ കയ്യിൽ കുത്തി കയറുകയാണ് ചെയ്തത്. ഒരു ഒരെൻ്റെ കുത്തി മറൻ്റെ കുത്തി കത്തി ഇറങ്ങി. അപ്പോൾ അത്രയ്ക്ക് പരുഷമായ രീതിയിൽ വളരെ ക്രൂരായിട്ടാണ് അയാൾ പോലീസിനോട് പെരുമാറിയത്. അപ്പോൾ നമ്മൾ വന്യമായ രീതിയിൽ പോലും നമ്മൾ അങ്ങനെ ഒരു കുത്ത് കൊല്ലാൻ വേണ്ടി കുത്തേണ്ട കാര്യം, നമ്മളും അയാളും തമ്മിൽ ശത്രുവല്ല, പോലീസിൻ്റെ ഡ്യൂട്ടി പോലീസ് ചെയ്യുന്നതാണ്. പക്ഷെ അതൊന്നും മനസ്സിലാക്കാനുള്ള ഒരു മാനസികാവസ്ഥയുള്ള ആളല്ല അയാൾ, കാരണം അയാൾ ഡ്രസ്സിൻ്റെ ഡ്രഗിൻ്റെ അടിമയാണ്. അപ്പോൾ ആ ഒരു ഡ്രഗിൻ്റെ ഇൻഫ്ലുവൻസിലാണ് അയാൾ അത് ചെയ്തിട്ടുണ്ടാവുക. എന്നാലും നമ്മൾ അയാളെ കീഴ്പ്പെടുത്തി എത്ര ഈ കുത്തുകൊണ്ട് രണ്ടുപേരും കേട്ടു കഴിഞ്ഞാൽ കത്തി ഇങ്ങനെ ഒരു കൈ കൊണ്ട് വിലങ്ങ് വെച്ചിട്ട് മറ്റേ കത്തി വീണ്ടും മുഖത്തേക്ക് തന്നെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു അത് അവൻ്റെ ശക്തി. അപ്പോൾ അതാണ്, നമ്മൾ രണ്ടുപേരും ഒന്ന് കൈ പിടിച്ചിട്ടുണ്ട്, ഞാനും ഈ കുത്തുകൊണ്ട് കിടക്കുന്ന സ്ത്രീത്തും കയ്യിൽ പിടിച്ചിട്ടുണ്ടെങ്കിലും ആ കൈ വീണ്ടും നമ്മുടെ മുഖത്തിന് നേരെ വരികയാണ്. അവൻ അത്രയ്ക്കും ഭയങ്കരമായിട്ടുള്ള ഈ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവർക്ക് ചില സമയങ്ങൾ ഇങ്ങനെയൊക്കെയുള്ള ക്രൂഷ്യൽ മൂവ്മെൻറ്റ്സിലൊക്കെ ഭയങ്കരമായിട്ട് കപ്പാസിറ്റി ഉണ്ടാവും. അതിന് മുമ്പ് നമ്മൾ ഒന്ന് രണ്ടുപേരെ പിടിക്കാനൊക്കെ ചെല്ലുമ്പോൾ അവർ നമ്മളെ തട്ടിയെറിയും, ഉപദ്രവിച്ചിട്ടില്ലെങ്കിലും ഇങ്ങനെ വിടിച്ച് കീഴ്പ്പെടുത്താൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവർ. അത്രയ്ക്ക് അവർ ഒരു ഒരു അല്ലാത്ത മാനസികാവസ്ഥയിലുണ്ടാവുന്ന ശക്തിയാണ്. ആ ശക്തി നമുക്ക് ഫേസ് ചെയ്യാൻ വലിയ പാടാണ്. ഇങ്ങനെയുള്ള ഒരു ഓപ്പറേഷന് ചാടി ഇറങ്ങുന്നതിന് മുമ്പ് ഒരു നിമിഷമെങ്കിലും സ്വന്തം ഭാര്യയുടെയും കുട്ടികളുടെയൊക്കെ മുഖം മനസ്സിലോടി എത്താറുണ്ട്? അത് അന്തസ്സല്ലേ, അങ്ങനെയൊക്കെ എല്ലാം സംഭവിച്ചാലും വീട്ടുകാരൊക്കെ അന്തസ്സല്ലേ. നമ്മൾ വെറുതെ മാളത്തേക്ക് ഇരുന്നിട്ടല്ലല്ലോ, നമ്മൾ ജോലി ചെയ്തിട്ടല്ലേ, അതിലൊന്നും കാര്യമൊന്നുമില്ല. അതൊക്കെ അതിൻ്റെ കൂടെയുള്ളതാണ്. പിന്നെ 20 വർഷം ഷാഡോയിൽ ഞാൻ ജോലി ചെയ്തല്ലേ, എത്രയോ ഞാൻ 3100 പ്രതികളെ പത്ത് പിടിച്ചിട്ടുണ്ട്. എനിക്ക് വാട്സ്ആപ്പ് ഫോണർ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ ആത്മാർത്ഥത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നത്, ഞാൻ മാത്രം നമ്മൾ ടീം, അതൊക്കെ ഒരു ടീം വർക്കാണ്. സാർ, ഈ ഡ്രഗിൻ്റെ ഉപയോഗം പ്രതിസന്ധിയുടെ MD അതുപോലെ തന്നെ ഈ സ്റ്റാമ്പ് ഇതിൻ്റെയൊക്കെ ഉപയോഗം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളുടെ ഇടയിലൊക്കെ. സാറിൻ്റെ എങ്ങനെയെങ്കിലും ഇതിനുള്ള അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുണ്ട്? നമുക്കിത് കണ്ടുപിടിക്കാൻ വളരെ പാടാണ്. കാരണം ഇപ്പം ഇവിടെ കൂടിയാലും വൈകുന്നേരങ്ങളിൽ കുറേ ചെറുപ്പക്കാർ ഓരോ സ്ഥലങ്ങളിലും അത് പിന്നെ വലിയ ഏല പോലീസ് ഡയറക്റ്റ് അക്സസ് ചെയ്യാൻ പറ്റാത്ത സ്ഥലങ്ങൾ ഒക്കെ കുറേ ചെറുപ്പക്കാരുടെ കൂട്ടങ്ങളുണ്ട്. ഇതൊക്കെ മയക്കുവരുമായി ബന്ധപ്പെട്ട കൂട്ടങ്ങളാണെന്ന് ഇപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. അതിൻ്റെതായ ഒരു ഡ്രോബാക്ക് സൊസൈറ്റി ഉണ്ട്. അപ്പോൾ അത് നാട്ടുകാരും നമുക്ക് 100% നമുക്ക് അതിനകത്തോട്ട് ഇൻഫർമേഷൻ തരുന്നില്ല. പിന്നെ ഈ ചെറിയ ചെറിയ ക്വാണ്ടിറ്റിയാണ്, ഒരു ചെറിയ ഒരു 5 gram സാധനം പോലും 50,000-1,00,000 വരെ വരുന്ന ഡ്രഗുകളാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ ഗോവയിൽ നിന്ന് പോയി കൊണ്ടുവരുന്നതിനും അത് കൈമാറ്റം ചെയ്യപ്പെടുന്നതിനും അതിനെ സെയിൽ ചെയ്യുന്നതിനൊന്നും അവർക്ക് വലിയ ബുദ്ധിമുട്ട് വരുന്നില്ല. ഇത്രയും നിസ്സാരമായ വലിയ ഇപ്പോൾ കെട്ടി ഒരു 50 kg 100 kg കഞ്ചാവൊക്കെ ആണെങ്കിൽ ശരി, നമുക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കണ്ടുപിടിക്കാനൊക്കെ എളുപ്പമാണ്. ഇതങ്ങനെയല്ല, ഒരു സ്റ്റാമ്പിൻ്റെ ഇത്ര വലിപ്പമുള്ള ഒരു LSD എന്ന് പറയുമ്പോൾ 3000 രൂപ 2500 ഇവിടെ വിലയാണ്. അത് 500 രൂപയ്ക്ക് ഗോവയിൽ കിട്ടുന്നു. അപ്പോൾ അവിടെ നിന്ന് പോയി ഇത് മേടിച്ചിട്ട് ഇവിടെ വന്നിട്ടാണ് ഇവന്മാർ വിൽക്കുന്നത്. അപ്പോൾ ഭയങ്കരമായ കാശ് കിട്ടുന്നു, ലഹരി കിട്ടുന്നു, ഒപ്പം ഒരു എന്തിനും പോകുന്ന കുറേ അനുയായികളെ കിട്ടുന്നു. ഏതായാലും ഇപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രശസ്തമായ ഗ്രൂപ്പ് രാജകുമാരി ഗ്രൂപ്പിൻ്റെ ഭാരവാഹികളൊക്കെ അവരുടെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ജയകുമാർ സാറിനെ അനുമോദിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ളതാണ്. നമുക്ക് എന്തായാലും ആ ചടങ്ങിലേക്കും കടക്കാം. ഓക്കെ സാർ. ജീവിതത്തിൽ
വിസ്മയാട്ടി ഇപ്പോൾ വിനോദ് സാറിന്റെ വീട്ടിലാണ്. ആ അഞ്ചു പേരിൽ പ്രധാനിയായിട്ടൊരു വ്യക്തിയാണ്. എനിക്ക് ഇദ്ദേഹത്തെ അത്ര ഇഷ്ടപ്പെടാൻ കാരണം കയ്യിലൊരു കത്തി തറച്ച് മറുവശം ഇറങ്ങിയിട്ട് പോലും ആ ഒരു മുറിവിൽ നിന്നും രക്തം വാർന്നൊഴുകിയിട്ട് പോലും ആ ഒരു അക്രമിയെ പിടിച്ചു വച്ച് അറസ്റ്റ് ചെയ്യാൻ അത്ര ഒരു ഇത്രയും ഒരു ഭീകരമായ മുറിവ് ശേഷം പോലും അക്രമിയെ കീഴ്പ്പെടുത്തി എന്നതാണ് എനിക്ക് വിനോദ് സാറിനെ അത്ര ഇഷ്ടപ്പെടാൻ കാര്യം. സാർ, അത് കറക്റ്റ് ആ ഒരു കത്തി കുത്തി അപ്പുറത്ത് പോയല്ലേ കയ്യിൽ നിന്ന്? ദേശപ്പെടുന്നത് കയറി മറുവശം വന്നിരുന്നു. ഇവിടെ ഒരു ആറ് കുത്തിക്കിട്ടോളും, മറശൈലിൽ ഒരു മൂന്ന് കുത്തിക്കിട്ടോളും ഉണ്ട്. അതെ, കത്തിപ്പുറത്ത് വന്നിരുന്നു. ഇന്നാണ് സ്റ്റിച്ചെടുത്തത്? ഇന്നാണ് സ്റ്റിച്ചെടുത്തത്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇപ്പൊ വന്നതേ ഉള്ളൂ. ആ വേദനയിലാണോ സാറ് അക്രമിയെ കീഴ്പ്പെടുത്തിയത്? ഈ വേദനയും കഴിച്ചിട്ട് അല്ല, അതിപ്പോ നമ്മള് അഞ്ചാറ് ആറ് പേരോളം ഉണ്ടായിരുന്നു. ഈ ആറുപേരുടെയും കൂട്ടായ ശ്രമം, പിന്നെ എങ്ങനെയും അയാളെ കിട്ടണമെന്നുള്ളൊരു ചിന്ത നമുക്ക് ഉണ്ടായിരുന്നു. രണ്ടു വർഷമായിട്ട് പിറകുണ്ട്? ആ ഉണ്ടായിരുന്നു, രണ്ടു വർഷമായിട്ടുണ്ടായിരുന്നു. അതെ, അന്നത്തെ ദിവസം തന്നെ ഉച്ച മുതൽ ഏകദേശം നമ്മൾ പിറകെ ഉണ്ടായിരുന്നു. വിടുന്നില്ല എന്ന് കരുതി തീർച്ചയായിട്ടും എടുക്കണമെന്ന് തന്നെ വിചാരിച്ചിട്ടാണ് ചെയ്തത്. സാറിന്റെ ഈ പരിശ്രമം, അതുപോലെ തന്നെ ഈ ഒരു ചെയ്ത ആ ഒരു സംഭവം, അത് ഏവർക്കും വളരെയധികം സാറിനോട് ആദരവ് തോന്നുന്ന ഒരു സംഭവം തന്നെയാണ്. കാരണം ഇത്രയും മാരകമായി പരിക്കേറ്റിട്ട് പോലും അക്രമിയെ കീഴ്പ്പെടുത്തി എന്ന് തന്നെയാണ് നമുക്ക് സാറിനോട് ആദരവ് തോന്നുന്ന ഒരു വസ്തുത. ഏതായാലും ഇപ്പോൾ രാജകുമാരി ടീം നമ്മളോടൊപ്പം ഉണ്ട്. ഇദ്ദേഹത്തിന് ഒരു ചെറിയ ആദരവ് കൊടുക്കാൻ വേണ്ടിയാണ് എത്തിയിരിക്കുന്നത്. ഒരു ഇഞ്ചിന്റെ വ്യത്യാസത്തിൽ ജീവൻ തിരികെ പിടിച്ച ആളാണ് ഇപ്പോൾ വിസ്മയാനസിന്റെ ഒപ്പം നിൽക്കുന്നത്. മറ്റാരുമല്ല, ശ്രീതാണ്, ശ്രീത് സാറാണ്. ശരിക്കും പറഞ്ഞാൽ അത് രക്ഷപ്പെട്ടു എന്ന് പറയുന്നത് ഭാഗ്യമുണ്ട്. കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചില പണിയിട്ട് ആകെ പ്രശ്നമായനെ. നമ്മുടെ സാറ് പറഞ്ഞായിരുന്നു ഇങ്ങനെ ഇത്രയും പരിക്കുണ്ടായിട്ട് പോലും ജയൻ സാർ ഇത് അറിയുന്നത് ആ കാറിനകത്ത് വെച്ചാണ്. സാറിന്റെ ശരീരത്തേക്ക് ബ്ലഡ് വീണപ്പോഴത്തേക്ക് മറ്റേ ആളാ പറഞ്ഞു ഇങ്ങനെ ശ്രീത്തിന് മാരകമായിട്ട് പരിക്കുണ്ടെന്ന്. എന്നിട്ട് പോലും ശ്രീത്ത് അക്രമി അല്ല, അവന് പിടിച്ച് പറ്റുള്ളൂ നമ്മൾ പിടിച്ച, കാരണം ഇത്രയും പേര് പരിക്കേറ്റ് പിന്നെ അവനെ വിടാൻ പറ്റത്തില്ല എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു. കൊണ്ടുപോയേ പറ്റുള്ളൂ എന്നുള്ളൊരു മൈൻഡ് ആയിരുന്നു. ഇതിൽ നിന്ന് എന്താണ് മുന്നോട്ടുള്ള ഒരു പാഠം? കുറച്ചുകൂടെ സൂക്ഷിക്കണം നമ്മള്. പിന്നെ നമ്മളെന്തായാലും ഇതുപോലെ പ്രവർത്തിക്കും. പിന്നെ സൂക്ഷിക്കാനുള്ള നമ്മള് കയ്യിൽ നിന്ന് ചെറിയൊരു പേര കൊണ്ട് നമുക്ക് പരിക്കേറ്റി അടുത്ത പ്രാവശ്യം എന്തായാലും അത് ഉണ്ടാകത്തില്ല. ചന്ദ്രസാറാണ്. ചന്ദ്രസാറിപ്പോ എന്നോട് പറഞ്ഞത് ഈ ഒരു കുത്ത് കിട്ടിയ കാര്യം പോലും ആ സമയത്ത് അറിഞ്ഞില്ല എന്നാണ്. അങ്ങനെയാണോ? തീർച്ചയായും. കാരണം ഞങ്ങൾ ആ ഒരു സമയത്തെന്ന് പറയുന്നത് അവനെ എങ്ങനെ കീഴ്പ്പെടുത്താന്നുള്ളൊരു ഇതിലും, പിന്നെ പെട്ടെന്ന് വിനോദസാറിനെയാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകാൻ വിടുന്നത്. പിന്നീടാണ് നമ്മൾക്ക് ഈ സംഭവങ്ങൾ ഉണ്ടായതും. എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ വന്നിട്ട് നമ്മൾ അത്ര വലിയൊരു സംഭവമായിട്ടൊന്നും കണക്കാക്കിയിട്ടില്ല. ഇത്ര ഒരു ഓപ്പറേഷൻ വേണ്ടി വരും അല്ലെങ്കിൽ ഇത്ര താഴ്ച കൊണ്ടുവന്ന് നമ്മൾ നോക്കിയിട്ടില്ല. നമ്മളൊരു ഡ്യൂട്ടിയിൽ അത് ചെയ്തു. ഒരിക്കലും ഇല്ല, അവളെ അറിഞ്ഞില്ല. എന്റെ കൂടെ നിന്ന ബിജിത്ത് എന്ന് പറയുന്ന പോലീസാണ് എനിക്കത് കാണിച്ചിട്ടാണ് അങ്ങനെ പാന്റ് കീറിയിരിക്കുന്നത്. അങ്ങനെ അതേ അവന്റെ അടുത്ത് തന്നെയാണ് ഞാൻ പറയുന്നത്, വലിച്ച് കീറി നോക്കുന്നത്. അങ്ങനെ വലിച്ച് കീറി നോക്കപ്പോ ഒരു ഡോഡ് ഒരു കുത്ത് പാടുണ്ട്, പക്ഷെ രക്തമൊന്നും വന്നിട്ടില്ല. ഒരു ചത ഇങ്ങനെ വന്ന് പൊങ്ങിയിരിക്കും പോലെ ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ അപ്പോഴും നിൽക്കാതെ അവനെ എടുത്ത് വണ്ടി കയറ്റുക. അവനെ കീഴ്പ്പെടുത്താൻ ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, ഒറ്റ ഉദ്ദേശം. അവനെ എങ്ങനെയായാലും വണ്ടിക്കകത്ത് കയറ്റുക, കൊണ്ടുപോവുക, ഇതായിരുന്നു നമ്മളെ ഉദ്ദേശം. അല്ല വേറെ ഒന്നും ഇല്ലായിരുന്നു. ശ്രീത്തിനും വളരെ മാരകമായിട്ടൊരു മറുപടി, അത് ജസ്റ്റ് മിസ്സാണെന്നാണ് കേട്ടത്. ഏതായാലും ബിസ്മാനസ് നിങ്ങളെ കുറിച്ച് ഓർത്ത് അഭിമാനിക്കുന്നു. എന്തായാലും രാജകുമാരുടെ ടീമൊക്കെ ഉണ്ട്. ഇത്രയും നല്ലൊരു കൃത്യം, അതായത് ഇത്രയും പേടി സ്വപ്നമായിരുന്ന ഒരു ക്രിമിനലിനെ സ്വന്തം ജീവൻ പോലും തൃണകൾ കണ്ടിച്ചാണ് നിങ്ങൾ അഞ്ചു പേരും ചേർന്ന് കീഴ്പ്പെടുത്തിയത്. താങ്ക് യു. ഒരു ഇപ്പൊ സാറ് വളരെ ചുരുക്ക ദിവസം കൊണ്ട് തന്നെ എന്താ പറയാ ഒരു വീര പരിവേഷം കിട്ടിയ ഒരു പോലീസ് ഓഫീസറാണ്. അപ്പൊ താങ്കളുടെ വാക്കുകൾ ഒരു പക്ഷെ അവരുടെ മുഖവിലേക്ക് എടുക്കുമായിരിക്കും. അപ്പൊ ഒരു മാതാപിതാക്കൾ തന്റെ കുട്ടി ഇങ്ങനെ ഡക്ക് ഉപയോഗിക്കുന്നുണ്ട്, എങ്ങനെയാണ്, എന്തൊക്കെ ഒരു ഉപദേശം എന്താ കൊടുക്കാറുള്ള അവർക്ക്? നമുക്കൊന്നുമില്ല, അത് മദ്യമാണെങ്കിൽ നമുക്ക് സ്മെല്ല് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഇതിനെ സംബന്ധിച്ച് കണ്ണ് ചുമക്കുക എന്നുള്ളൊരു ഇത്തരത്തിലുള്ള ഡ്രഗ്ഗിൽ അടിച്ചാലും, പക്ഷെ അതിനവർ ചെയ്യുന്നത് ഈ കട മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് ഈ കണ്ണ് ചുമപ്പ് മാറ്റുന്നതിനുള്ള ഒരു ഡ്രോപ്പ് ഉണ്ട്, ഐ ക്ലിയർ. ഈ ഐ ക്ലിയർ മേടിച്ച് ഒരു ഡ്രോപ്പ് ചെയ്യാൻ ചെയ്യുന്നത്. അപ്പൊ അത് അവർ ബാഗിലോ കയ്യിലോ അവരുടെ പോക്കറ്റിലോ ഒക്കെ കരുതാറുണ്ടോ എന്ന് അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഒന്ന് രഹസ്യമായി നിരീക്ഷിക്കുന്നു. അതുപോലെ തന്നെ ഈ സഡൻ പ്രൊവക്കേഷൻ അതതിൻ്റെ ഒരു ലക്ഷണമാണ്.
വളരെ പെട്ടെന്ന് ഇങ്ങനെ ദേഷ്യപ്പെടുകയും അക്രമാസക്തനാകാനുള്ള ടെൻഡൻസി, വീട്ടിനകത്ത് തന്നെ അതുവരെ കണ്ടിട്ടില്ലാത്ത മോഹനിലെ ചില ഭാവങ്ങൾ കാണുക, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. പെൺകുട്ടി ഉൾപ്പെടെ ഉണ്ട് പോയത്. അപ്പൊ അത് കൂടാതെ പിന്നെ എന്ന് പറയുമ്പോൾ ഉറക്കമില്ലായ്മ, അത്തരത്തില് പിന്നെ ഉള്ള പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ള ഡിമാൻഡ്, അത് അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട വീട്ടുകാർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ലക്ഷണങ്ങൾ. ധീരമായ ഒരു പ്രവൃത്തി കൊണ്ട് എല്ലാ ജനങ്ങളെയും ഒരുപോലെ ആദരവ് പിടിച്ചു പറ്റാൻ കഴിഞ്ഞൊരു വ്യക്തിയാണ് ജയകുമാർ സാർ. അദ്ദേഹത്തെ ആദരിക്കാൻ വേണ്ടിയാണ് ഈ രാജകുമാരി ടീമിന്റെ ഭാരവാഹികളൊക്കെ ഇന്നിവിടെ എത്തിയിരുന്നത്. എന്തായാലും ആ ചടങ്ങിന് കൂടി സാക്ഷ്യം വഹിക്കാൻ വിസ്മയ ടീമിന് കഴിഞ്ഞു. വിസ്മയ ടീമിന് വേണ്ടി ക്യാമറമാൻ ബിബിൻ വേണുവിനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.